really hot day. We are on our way to pick up our vacuum cleaner from Argos. ഇവിടെ ഈ ആർഗോസ് എന്ന് പറഞ്ഞ ഷോപ്പിലത്തെ ഷോപ്പിംഗ് സ്റ്റൈൽ തന്നെ ഡിഫറെൻ്റ് ആണ്. എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ സാധനങ്ങളൊന്നും നോക്കാനുണ്ടാവില്ല ഇവിടെ. വി ഹാവ് ടു ജസ്റ്റ് റെഫർ ദിസ് കാറ്റലോഗ്. ഈ കാറ്റലോഗിൽ നോക്കിയിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്ത് ഇപ്പോൾ തന്നെ വാങ്ങുക, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുക. ഇറ്റ്സ് ലൈക്ക് ജസ്റ്റ് റെഫറിങ് ദിസ് കാറ്റലോഗ് വി ആർ ഷോപ്പിംഗ്. ഇന്നലെ ടൈനി ട്രെയിൻസ് ഒക്കെ കണ്ട് തിരിച്ച് വന്ന് ടയേർഡായി ഐക്ക് നേരത്തെ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങി കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന് അയക്ക് ചാടി എണീറ്റ് ചുമയ്ക്കാൻ തുടങ്ങി. എന്നിട്ട് ആദ്യം ചുമച്ച് തുടങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ നോർമൽ കോഫ് ആയിരിക്കും. ലാസ്റ്റ് 2 days ആയിട്ട് അവന് സ്ലൈറ്റായിട്ട് കോൾഡും കോഫും ഉണ്ടായിരുന്നു. അത് പിന്നെ അവൻ നോൺ സ്റ്റോപ്പായിട്ട് ചുമയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ ഇനീഷ്യൽ അനാലിസിസ് ഒക്കെ ചെയ്തു. പക്ഷേ ബൈ ദ ടൈം വി റീച്ച് ഹോസ്പിറ്റൽ അവൻ്റെ കോഫ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് ഹോസ്പിറ്റലിൽ എത്തി കഴിയണ വരെ അവൻ ചുമച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ അവൻ്റെ കുറഞ്ഞു എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലെത്തി അവർ ഡയഗ്നോസ് ചെയ്തു. ഡിസീസ് നെയിം ഈസ് ക്രൂപ്പ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഇച്ചിരി അവയർനെസ് തരാമെന്ന് വിചാരിച്ചു. സോ ക്രൂപ്പ് ഈസ് ബേസിക്കലി ആൻ ഇൻഫെക്ഷ്യസ് ഡിസീസ് ആൻഡ് വിച്ച് കം ഫോർ ദ ഏജ് ഗ്രൂപ്പ് 1 to 3. കുഞ്ഞു കുട്ടികൾക്ക് മാത്രം വരുന്ന ഒരു ഡിസീസാണ്. കോൾഡ് കോഫ് പോലെ തന്നെ തോന്നുള്ളൂ, ഫീവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഇറ്റ് ഈസ് എഫക്റ്റിംഗ് യുവർ വിൻ പൈപ്പ് എന്ന് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബാർക്കിംഗ് പോലത്തെ കോഫ് ആയിരിക്കും ഉണ്ടാവുക. അത് ഉറങ്ങുമ്പോഴാണ്, നൈറ്റിലാണ് അത് വേഴ്സൺ ചെയ്യാം. പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർക്ക് ഇച്ചിരി റിലീഫായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്കും ഹി വാസ് കൈൻഡ് ഓഫ് റിലീവ്ഡ്. അപ്പോൾ അവർ പറയുന്ന ഒരു സജഷൻ അങ്ങനെ ഒത്തിരിയും കോഫ് ചെയ്യുകയാണെങ്കിൽ പുറത്തോട്ട് കൊണ്ടുപോകുക, കുറച്ച് ഫ്രഷ് എയർ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ദിൽ ബി റിലീവ്ഡ് എന്ന്. അപ്പോൾ അവൻ്റെ മെഡിസിനായിട്ട് they gave a dose of steroid called dexamethasone, just 1 dose, so it takes like 2-3 days to settle down. അപ്പം ഞങ്ങൾ ഐക്കിക്ക് ഇച്ചിരി ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പാർക്കിൽ വന്നേക്കാണ്. പാർക്കിൽ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് നടക്കുമായിരുന്നു ഇത്രയും നേരം. ഇപ്പം എല്ലാം കഴിഞ്ഞ ആൾക്കാർ ഡിസ്പേഴ്സ് ആവാൻ തുടങ്ങി. സോ എന്തൊക്കെയോ കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു. ബിക്കോസ് ഇവിടുത്തെ പോണ ആൾക്കാരുടെ കഴുത്തിലൊക്കെ കുറേ മെഡൽസ്, കുട്ടികളൊക്കെ ഫുള്ള് ഗ്രീൻ കളറിൽ മുങ്ങിയിട്ട് ഫുൾ ഡേർട്ടി ആയിട്ടാണ് പോയിട്ടുള്ളത്. സോ ആ ഗ്രൗണ്ടിൽ കുറേ ഗെയിംസ്, കുറേ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഫാമിലീസ് വന്നിട്ട് ഇരുന്നിട്ട് അവർ ഈ ലോണിൽ ഇരുന്നിട്ട് ഗ്രില്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഐക്കിക്കും ഒരു സുഖമില്ല, എനിക്കും ഇച്ചിരി ഫെവറിഷ് ആയിട്ട് തോന്നുകയാണ്. ഇവിടുത്തെ ഈ വെയിലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. 6 മണിയായി ഓൾറെഡി ഇവിടെ. ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പുറത്ത് പോവാണ്. ഒബ്വിയസ്ലി ഞങ്ങളുടെ പ്രിഫറൻസ് കേരള റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ അധികം കേരള റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇല്ല. ഇതുവരെ ഞാൻ 2 കേട്ടിട്ടുള്ളൂ. ഒരെണ്ണം കായൽ ആൻഡ് ദ അതർ വൺ ഇസ് കൊച്ചിൻ ഫോർട്ട്. കൊച്ചിൻ ഫോർട്ടിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടുത്തെ ബിരിയാണീസ് എല്ലാം ഭയങ്കര നല്ല ബിരിയാണി. ലൈക്ക് എവറിത്തിങ് വിൽ ബി ലൈക്ക് ബോൺലെസ് ആയിരിക്കും. ഫിഷ് അതുകൊണ്ട് നല്ല നെയ്മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത പീസസ് ആയിരിക്കും. ചെറിയ നെയ്മീൻ ഫ്രൈഡ് പീസസ് ആയിരിക്കും ബിരിയാണിയുടെ അകത്ത്. യമ്മി ബിരിയാണി. പിന്നെ വില നമ്മുടെ നാട്ടിലത്തെ ആയിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. ഒരു അപ്പത്തിന് ഇറ്റ്സ് ലൈക്ക് £1.70. സോ ഇറ്റ്സ് ഓൾമോസ്റ്റ് ലൈക്ക് 150 rupees ഫോർ അപ്പം. അങ്ങനെയാണ് റേറ്റുകളെല്ലാം. ഈ ബോൺലെസ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നണത് ഇവിടുത്തെ ആൾക്കാർക്ക് ഈ നൈഫും ഫോർക്കൊക്കെ വെച്ച് തിന്നുമ്പോൾ ഈസി ആയിട്ട് തിന്നാൻ വേണ്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചിൻ ഫോർട്ട്. മെനു ആണ് അവിടെ പുറത്ത്. ഐക്കി കഴിക്കാൻ കോക്കനട്ട് റൈസ് പറഞ്ഞാലോ? ഞങ്ങൾക്ക് കഴിക്കാൻ പൂരിയാണ് പറഞ്ഞിട്ടുള്ളത്. വെറുതെ ഓരോരോ ആഗ്രഹങ്ങൾ. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടിപ്പിക്കൽ കേരള റെസ്റ്റോറൻറ്റിൽ കാണുന്ന എല്ലാം കാണാം. കഥകളി, സദ്യ, കണിക്കൊന്ന, വഞ്ചി, ബോട്ട്, അങ്ങനെ എല്ലാം കാണാം. കുറേ നാൾ വീട്ടിൽ പോയി കഴിക്കണം. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചു, തിരിച്ച് വീട്ടിൽ പോവാണ്. സോ ദാറ്റ്സ് ദ എൻഡ് ഓഫ് ദ ഡേ. അപ്പം എല്ലാവർക്കും യു ഹാവ് എ ഗ്രേറ്റ് വീക്ക് അഹെഡ് ആൻഡ് ഓൾ ഓഫ് യു സ്റ്റേ ബ്ലെസ്ഡ്.